ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പെറ്റ്സ് ഫോറി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ബേഡ്സ് തമ്മിൽ കൊത്തിടുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. ബേഡ്സ് നമ്മൾ കൊത്തിടുന്നത് പൊതുവേ ഫുഡിന് വേണ്ടി തന്നെയാണ്, ആഹാരത്തിന് വേണ്ടി. കാരണം നിങ്ങളിപ്പം കോളനി ആയിട്ടിട്ട് വളർത്തുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ ഒരു KG തന്നെ ലവ് ബേഡ്സ്, ഫിഞ്ചസ്, ആഫ്രിക്കൻ ലവ് ബേർഡ്, കോക്ടെയിൽ, അങ്ങനെ പല ഇനം ബേഡ്സുകളെ ഇടുവാണെങ്കിൽ അതുങ്ങൾക്ക് ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചധികം ഫുഡ് വെക്കുക. കാരണം ലവ് ബേഡ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഫുഡ് ഒരുപാട് കഴിക്കുന്ന ഒരു കിളിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ബേഡ്സിന് ഫുഡ് തിന്നുമ്പം മറ്റ് ബേഡ്സിന് അത് കിട്ടാറില്ല. അങ്ങനെ ആ ലവ് ബേഡ്സും മറ്റ് ബേഡ്സും തമ്മിലുള്ള ഒരു ക്ലാഷ് ഉണ്ടാകുന്നതാണ്. അപ്പം ബേഡ്സ് തമ്മിൽ ക്ലാഷ് ഉണ്ടാകുന്നത് ഒന്നാമത്തെ റീസൺ ഫുഡ് തന്നെയാണ്. അപ്പോൾ ഈ ഫുഡ് നിങ്ങൾ അധികം വെച്ച് കൊടുക്കുക. പിന്നെ വെച്ച് കൊടുക്കുമ്പം ഫുഡ് വെക്കുന്നത് വലിയൊരു പാത്രത്തിലായിരിക്കണം. അതില്ലാതെ ഒരു ചെറിയ പാത്രത്തിൽ ഇത്രയും കോളനി ആയിട്ടിട്ട് കിടക്കുന്ന ബേഡ്സിന് വേണ്ടി ചെറിയൊരു പാത്രത്തിൽ ഫുഡ് ഇട്ട് കൊടുക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ഇപ്പം എല്ലാ ലവ് ബേഡ്സും അല്ലെങ്കിൽ എല്ലാ ബേഡ്സും ഒരുമിച്ച് വന്നിരിക്കുമ്പോൾ അതിന് തമ്മിൽ സ്പേസ് കിട്ടാറില്ല ഫുഡ് കഴിക്കാൻ. അങ്ങനെ അത് വലിയൊരു ക്ലാഷ് ഉണ്ടാകും. ചിലപ്പോൾ ഡെത്ത് വരെ സംഭവിക്കും. കാരണം വലിയ കിളികൾ ചിലപ്പോൾ ചെറുതിനെ കൊല്ലാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ക്ലാഷുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു ടിപ്പ് പറഞ്ഞത്. വളരെ അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ ഫുഡ് നിറയെ ഇട്ട് കൊടുക്കുക. പിന്നെ ഫുഡ് വെക്കുന്നതിന് ഒരു സമയം വെച്ച് കൊടുക്കുക. കൃത്യമായി നിങ്ങൾ എല്ലാ ദിവസവും ഫുഡ് വെക്കുന്നത് ഒരു കൃത്യം ഇടവേളയ്ക്ക് മാത്രം വെച്ച് കൊടുക്കുക. അതായത് രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഫുഡ് വെച്ച് കൊടുക്കുക, വെള്ളവും മാറി വെച്ച് കൊടുക്കുക. വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പായിട്ട് 6 മണിക്ക് മുമ്പ് ഫുഡും എടുത്ത് മാറ്റുക, വെള്ളവും മാറ്റുക. കാരണം പൊതുവെ 6 മണിക്ക് ശേഷം ഫുഡൊന്നും ഇതുങ്ങൾ കഴിക്കാറില്ല. അപ്പോൾ തന്നെ ഈ ബേഡ്സിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസ് ഫുഡിൽ വന്ന് വീണ് അത് അണുക്കളുണ്ടായി, അല്ലെങ്കിൽ വെള്ളത്തിൽ വന്ന് വീണ് അത് അണുക്കളുണ്ടായി, അതിൽ തന്നെ വൈറസും മറ്റ് ഡിസീസസും ബാധിക്കും. ഇനി നിങ്ങൾ കോളനി ആയിട്ടിട്ട് ആ ബേഡ്സിനെ വളർത്തുന്നതെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ് ഉണ്ട്. അതാണ് ബ്രീഡിംഗ് കേജ് സെറ്റപ്പ്. അതായത് നിങ്ങൾ ആ കേജിൽ വെച്ചിരിക്കുന്ന ബ്രീഡിംഗ് ബോക്സിൻ്റെ അളവ്, ഹോള്, അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളനുസരിച്ച് ബേഡ്സ് തമ്മിലുള്ള ക്ലാഷ് ഉണ്ടാകാറുണ്ട്. അതായത് ഫിഞ്ചസിന് നിങ്ങളിപ്പോൾ വെച്ച് കൊടുക്കുന്ന ഒരു ചട്ടിയുടെ ഹോള് ഒരിക്കലും വലുതായിരിക്കരുത്. കാരണം ഫിഞ്ചസിന് കയറാൻ പറ്റുന്ന രീതിയിൽ വെച്ചാൽ മതി. അപ്പോൾ തന്നെ അതുകൊണ്ട് കോക്ടെയിൽ അല്ലെങ്കിൽ ലവ് ബേഡ്സോ അതിൻ്റെ കൂട്ടിലേക്ക് കയറത്തില്ല. അങ്ങനെ അതിൻ്റെ വലിയൊരു ക്ലാഷ് ഒഴിവായി കിട്ടും. പിന്നെ ലവ് ബേഡ്സിന് വെച്ചിരിക്കുന്ന ഹോള് കൂടെ കോക്ടെയിൽ ഒരിക്കലും കയറത്തില്ല, അല്ലെങ്കിൽ ആഫ്രിക്കൻ ലവ് ബേർഡ് കയറത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ക്ലാഷ് ഒഴിവായി കിട്ടും. പിന്നെ കോക്ടെയിലിന് എപ്പോഴും വലിയൊരു കൂട് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് തന്നെ കോക്ടെയിൽ മറ്റുള്ള കിളികളുടെ ബോക്സിൽ പോയി കയറാനോ അല്ലെങ്കിൽ മറ്റുള്ള കിളികളുടെ ബ്രീഡിംഗ് കേജിൽ പോയി കയറാനോ ഒന്നും ശ്രമിക്കാറില്ല. അങ്ങനെ കൊത്തിടുക എന്നുള്ള വലിയൊരു പ്രശ്നം ഒഴിവാക്കി കിട്ടും. കാരണം ഈ കൊത്തിടുന്നതുകൊണ്ട് മരണം വരെ കിളികൾക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വലിയ പ്രശ്നം ഒഴിവാക്കി കിട്ടുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത്, വെച്ച് കൊടുക്കുന്ന ബോക്സുകൾ പലതും പല അറ്റത്തായിട്ട് വെച്ച് കൊടുക്കുക. കാരണം വലിയൊരു കേജ് ആകുമ്പോൾ ഒരുപാട് സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ പല ഇനം ബേഡ്സിനും പല സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ കോളനി ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പം പെയറായിട്ട് അല്ലെങ്കിൽ ഒരേ ഇനം ലവ് ബേഡ്സിനായിട്ട് ഒരേ ഇനം കിളികളായിട്ട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിന് വെച്ച് കൊടുക്കുന്ന ബ്രീഡിംഗ് ബോക്സുകൾ പല സൈഡിലായിട്ട് അല്ലെങ്കിൽ നീക്കി അകലം പാലിച്ച് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഒരു ബേർഡ് മറ്റൊരു ബേർഡിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന, അല്ലെങ്കിൽ ഒരു ബേർഡ് മറ്റൊരു ബേർഡിൻ്റെ ബോക്സിലേക്ക് കയറുന്ന വലിയൊരു പ്രശ്നം ഒഴിവാക്കി കിട്ടും. അങ്ങനെ അത് നമ്മളുള്ള അടിയും ഒഴിവാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ബേർഡ്സിന് നല്ലവണ്ണം നിങ്ങൾക്ക് നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ബേർഡ്സ് തമ്മിൽ അടിയിട്ട് മരിക്കുന്നത് ഉള്ള റീസൺസും ഒഴിവാകും. ഇനി മറ്റ് റീസൺസ് കൊണ്ട് മരിക്കാറുണ്ട്, അതിനെപ്പറ്റി നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതുവരേക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ആ ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ബൈ. காத்தடிக்கும் தசையில் என் மனச கழுத்தை கட்டி இழுக்குது சேல